नमस्कारम वेलकम टू रेमिया सेरियो वर्ल्ड फिजिक्स फर्स्ट चैप्टर टेक्स्ट बुक एक्सरसाइज क्वेश्चन नमक बाकी क्वेश्चन नोक अब फिजिक्स रेमिया मैथ्स कॉर्नर मैथमेटिक्स एसएसएलसी मैथमेटिक्स कंप्लीट चैप्टर्स रिवीजन सीरीज प्रीवियस ईयर क्वेश्चन पेपर सेट अपलोड अब लाइव क्लासेस रेमिया मैथ्स कॉर्नर पेरी तेज नर आप स्टार्ट आप प्ले स्टोर अवेलेबल ओके अब आपिले रेमिया मैथ्स कॉर्नर चानल स्वागत अब नमुक एंत बाकी क्वस्टन नोक नमक डिस्कान एटाते क्वस्टन मुदल नम्बे एयत क्वस्टन पर टू ओम थ्री ओम आिक्स ओम रेसिस्टर्स आर गिवन इन ए क्लास और क्लास थ्री ओम टू ओम सिक्स ओम ई मूं रेसिस्टर्स को वाट ईस द हाईएस्ट रेसिस्टेंस दैट यू कैन गेट यूसिंग ऑल ऑफ दम इतुपयोगी पेट हाईएस्ट रेसिस्टेंस एत्र Second question: What is the least resistance that you can get using all of them? ഈ മൂന്ന് ഉപയോഗിച്ച് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ റെസിസ്റ്റൻസ് എത്രയാണ്? Then, അടുത്ത question: Can you make a resistance 4.5 ohm using these three? ഈ മൂന്ന് ഉപയോഗിച്ചിട്ട് 4.3 ohm റെസിസ്റ്റൻസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റോ? ഇതാണ് നമ്മുടെ മൂന്ന് questions. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഹൈയസ്റ്റ് റെസിസ്റ്റൻസ് വേണം, ലീസ്റ്റ് റെസിസ്റ്റൻസ് വേണം. നമുക്കൊരു കാര്യം അറിയാം, സീരീസ് ആയിട്ട് കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം റെസിസ്റ്റൻസ് കിട്ടും, പാരലൽ ആയിട്ട് കണക്ട് ചെയ്താൽ ലീസ്റ്റ് റെസിസ്റ്റൻസും കിട്ടും അല്ലേ. അപ്പോൾ ഹൈയസ്റ്റ് റെസിസ്റ്റൻസിനായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക. സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ എല്ലാ റെസിസ്റ്റൻസും കൂടിയിട്ട് ആഡ് ചെയ്താൽ മതി അല്ലേ. അപ്പോൾ ആർ ഈസ് ഈക്വൽ ടു ആർ വൺ plus R2 plus R3 that is 2 ohm 3 ohm plus 6 ohm add ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് കിട്ടുന്ന എത്രയാണ് സോറി 3 plus 11 ആണ് കിട്ടുന്നത് അല്ലേ എന്താണ് 5 plus 6 11 ohm നമുക്ക് കിട്ടും then ഇനി നമുക്ക് ലീസ്റ്റ് റെസിസ്റ്റൻസ് വേണമെങ്കിൽ നമ്മൾ ഈ മൂന്ന് പേരെയും പാരലൽ ആയിട്ട് കണക്ട് ചെയ്യേണ്ടി വരും അപ്പോൾ ലീസ്റ്റ് റെസിസ്റ്റൻസിനായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് പാരലൽ ആയിട്ട് കണക്ട് ചെയ്യ अब नमुक पैरलल कनेक्शन वो एफक्टीव रेसिस्टेंस कंपिड़ा नम्बर कई इक्वेशन वन बाय आर इज इक्वल टू वन बाय आर वन प्लस वन बाय आर टू प्लस वन बाय आर थ्री अल्ले अब अगत आर वन टू आगो नमुक वन बाय टू आर टू पकर थ्री को आर थ्री की पकर सिक्स को अब नमुक वन बाय टू प्लस वन बाय थ्री प्लस वन बाय सिक्स नमुक इक्वेशन कम इत सोलव नमुक नमें आंसर कम अब इवे डिनामेट ओरपोले आकना अरेड़ सिक्सा इवे नमुक सिक्सा थ्री को नमुक रु भागत अब नमें अंश तेद न्यूमेट डिनामेट मल्टिप्लई इवे नमुक सिक्सा वेटीट टू इट मल्टिप्लई अब नमुक नोक डिनामेट सिक्स न्यूमेट थ्री इंटू वण थ्री Here, 2 by 6 and 1 by 6. But denominator same numerators add 3 plus 2, 5, 5 plus 1, 6. Apo 6 and 6 and cancel 1 ohm resistance डिनामेट सें आई कई न्यूमेटे आड्त प्लस टू फाइव फाइव प्लस वन सिक्स अब सिक्स कैनसल पे वण ओम रसीस्ट कटो ऐसी मक्सीम नमुक कणक्ट पद ओम रसीस्टनस पैरल कणक्ट ऐसी मिनिमम रसीस्टेंस वण ओम रसीस्टनसान इन नमुक रेम सीरीस पैरल नमुक कणक्टियाँ अल अब आ री कणक्ट इन कहस्टें ई वण ओम इलेवन ओम इटल रसीस्टेंस नमुक कल ना क्वस्टन ना चोदी ई रसीस्टर्स वैच्छे नमुक फोर ओम फोर पॉइंट फाइव ओम उड़क पेट That is, can you make a resistance 4.5 ohm using these three? ഈ മൂന്ന് എന്താണ് റെസിസ്റ്റർസ് ഉപയോഗിച്ചിട്ട് 4.5 ohm റെസിസ്റ്റൻസ് കിട്ടത്തക്ക രീതിയിൽ നമ്മുടെ റെസിസ്റ്റർ ഒന്ന് മേക്ക് ചെയ്ത് എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം രണ്ട് പേരെ നമുക്ക് പാരലൽ ആയിട്ടും ഒരാളെ നമുക്ക് സീരീസ് ആയിട്ടും ആദ്യം കണക്ട് ചെയ്ത് നോക്കാം. രണ്ട് പേരെ സീരീസ് ആയിട്ടും ഒരാളെ രണ്ട് പേർക്ക് പാരലൽ ആയിട്ട് വേണേലും നമുക്ക് കണക്ട് ചെയ്യാം. നമുക്ക് രണ്ട് ഓപ്ഷൻ ഇവിടെ ഓൾറെഡി ഉണ്ട് അല്ലേ. अब रुप नमुक पैरल कणक्ट मूाते आमुकिंग पैरल कणक्ट अलग नमुक रुपए पैरल वे मूा सीरीस वैच्छा अंत पैरल कणक्ट फस्ट नमुक इंगे फोर पॉइंट फाइव कौन नोक इतना पीन नोक अब आदमी नमुक रू रसीस्टर्स वैच्छे रू रसीस्टें पैरल वैच कमियावेशन एफक्टीव रसीस्टेंस कंपिड़ा इतपोले ना वण बै आर ईस ईक्वल टू वण बै आर वण प्लस वण बै आर टू को क्रोस नमुक आर वण प्लस आर टू बै आर वण आर टू
നമ്മുടെ വൺ ബൈ ആറിന് പകരം എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടാൻ ഇതിന്റെ റെസിപ്രോക്കൽ നമ്മൾ എടുക്കണം. ദാഫോ ആർ വൺ ആർ ടു ഡിവൈഡഡ് ബൈ ആർ വൺ പ്ലസ് ആർ ടു. ഇതാണ് സീരീസ് ആയിട്ട് രണ്ടുപേരെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് സോറി പാരലൽ ആയിട്ട് രണ്ടുപേരെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ. അപ്പൊ ഇവിടെ നമുക്ക് ഇനി നോക്കേണ്ടത് ഇവിടെ രണ്ടുപേരെയും ആരെ വെക്കാം, ഇവിടെ മൂന്നാമത്തെ ആളായിട്ട് ആരെ ചൂസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് 4.5 റെസിസ്റ്റൻസ് ആണ് നമുക്ക് വേണ്ടത് അല്ലെ. അപ്പോ ഇവിടെ എത്ര തന്നെ വന്നാലും പാരലൽ ആയതുകൊണ്ട് ഇവിടെ എത്ര വരുന്നോ അതിനോടൊപ്പം നമ്മൾ ഈ റെസിസ്റ്റർ സീരീസ് ആയിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടെ കിട്ടുന്ന റെസിസ്റ്റൻസും ഈ റെസിസ്റ്റൻസും കൂടെ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ ഇവിടെ എനിക്കിപ്പോ ഓപ്ഷൻ ഉള്ളത് ഒന്നുകിൽ 2 ഓം വെക്കാം, അല്ലെങ്കിൽ 3 ഓം വെക്കാം, 6 ഓം നമുക്ക് മൂന്നാമത് ഇവർ ഈ ആൾക്ക് പകരം വെക്കാം, ബാക്കി വരുന്ന രണ്ടുപേരെ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യാം. ഇവിടെ സപ്പോസ് ചെയ്യുക ഇവിടെ ഞാനിപ്പോ 6 ഓമിനെ വെച്ചു എന്ന് വിചാരിക്കുക. 6 ഓം റെസിസ്റ്റൻസ് വെച്ചു, 2 ഉം 3 ഉം ഇവിടെ രണ്ടിടത്തും വെച്ചു എങ്കിൽ ഈ 2 ഉം 3 ഉം ഉപയോഗിച്ച് നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് കിട്ടും. അതും നമ്മുടെ 6 ഓമുമായിട്ട് സീരീസ് ആയിട്ടാണ് കണക്ഷനിൽ വരുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എടുക്കുമ്പോൾ ഇവിടെ കിട്ടുന്ന വാല്യൂ നമ്മുടെ 6ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് 6നേക്കാളും ഗ്രേറ്റർ ആയിട്ടുള്ള ഒരു നമ്പർ ആയിരിക്കും കിട്ടുക അല്ലേ. അപ്പോൾ ഇവിടുത്തെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടുന്നത് 6 കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പർ ആയിരിക്കും. പക്ഷെ നമുക്ക് മേക്ക് ചെയ്യാനുള്ളത് 4.5 ഓം മതി. അപ്പൊ 6 ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4.5 കിട്ടില്ല, 6നേക്കാൾ എബോയെ കിട്ടത്തുള്ളൂ. അപ്പൊ ലാസ്റ്റ് 6 വരുന്ന ഓപ്ഷൻ നമുക്ക് അങ്ങ് അവോയ്ഡ് ചെയ്യാം. ഇനി ലാസ്റ്റ് 2 ഉം 3 ഉം വരുന്ന രണ്ട് ഓപ്ഷൻ എടുക്കാം. ഇവിടെ ലാസ്റ്റ് 2 ഉം 3 ഉം വരുമ്പോ രണ്ട് കേസസ് ഇവിടെ ഇങ്ങനെ സംഭവിക്കാം. ഒന്നുകില് നമുക്ക് 2നെ ഇവിടെ പ്ലേസ് ചെയ്താല് 3ഉം 6ഉം ഇവിടെ രണ്ടിടത്തായിട്ട് വരണം, 3യെ പ്ലേസ് ചെയ്താല് 2ഉം 6ഉം ഇവിടെ വരണം. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻ ആണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് ഇവിടെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ നമ്മുടെ ഇക്വേഷൻ അനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ ഈ കേസിൽ നമുക്ക് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ട് ഏത് ഇവിടെ പാരലൽ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന രണ്ടുപേരുടെ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ആർ വൺ ആർ ടു ബൈ ആർ വൺ പ്ലസ് ആർ ടു ആണ്. അപ്പൊ 3 ഇൻറ്റു 6 18 അല്ലെ, 3 ഇൻറ്റു 6 ബൈ 3 പ്ലസ് 6 വരണം, 3 പ്ലസ് 6 9 ആണ്, ക്യാൻസൽ ചെയ്യുമ്പോൾ 2 കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്ന എഫക്റ്റീവ് റെസിസ്റ്റൻസ് 2 ആണ്. അതും ഈ 2 ആയിട്ട് സീരീസ് കണക്ഷനിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 4 ഓം ആയിരിക്കും നമുക്ക് ഇവിടെ കിട്ടുന്ന എഫക്റ്റീവ് റെസിസ്റ്റൻസ്. നമുക്ക് 4.5 വേണ്ടേ, അപ്പോൾ ആ കേസ് നമുക്കങ്ങ് മാറ്റാം. ഇനി നമ്മൾ രണ്ടാമത് ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു കണക്ഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ 2ഉം 6ഉം ആണ് നമ്മൾ പാരലലിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എഫക്റ്റീവ് റെസിസ്റ്റൻസ് എത്രയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് വരുമ്പോൾ നമ്മുടെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടുന്നത് 2ഉം 6ഉം ആണ്. അപ്പോൾ 2 ഇൻറ്റു 6 6 2 12, അതായത് പ്രോഡക്റ്റ് ഡിവൈഡഡ് ബൈ സം. രണ്ടുപേരുടെയും കൂടെ പ്രോഡക്റ്റ് ന്യൂമറേറ്ററിൽ എഴുതുക, സമ്മിനെ ഡിനോമിനേറ്ററിൽ എഴുതുക. 6 2 12, ഡിനോമിനേറ്ററിൽ 6 പ്ലസ് 2 8 കൊടുക്കുക. ഇവിടെ എത്രയാണ് വരുന്നത് ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ? ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 4 വെച്ച് ക്യാൻസൽ ചെയ്ത് പോവാം. 4 വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 3 വരും, 3 ബൈ 2 വരും അല്ലെ. അപ്പൊ 3 ബൈ 2 എന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്? 1.5 ആണ്, 3 ബൈ 2 ആയിട്ട് വരിക. അപ്പൊ ഇവിടെ നമുക്ക് ഇത് 1.5 ആയിട്ട് ഇവിടെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടും. ഇവിടുത്തെ 3ഉം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ കിട്ടുന്ന റെസിസ്റ്റൻസ് 4.5 ഓം റെസിസ്റ്റൻസ് ആയിരിക്കും ഇവിടെ കിട്ടുക. ആണല്ലോ, നമുക്ക് വേണ്ടത് 4.5 ആണല്ലോ. അപ്പൊ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഇതാണ്. അതായത് നമുക്ക് 2 ഓമിനെയും 6 ഓമിനെയും പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് 3 ഓമിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 4.5 ഓം റെസിസ്റ്റൻസ് ആയിട്ട് കിട്ടും നമുക്ക്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ ഈ ക്വസ്റ്റ്യൻ. ദെൻ ഇനി നമുക്കുള്ളത് ഒരാളുടെ കയ്യിൽ 2 ഓം റെസിസ്റ്റൻസ് ഉള്ള ഒരുപാട് റെസിസ്റ്റേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. എല്ലാത്തിന്റെയും റെസിസ്റ്റൻസ് ഈക്വൽ ആണ്. എ ഗേൾ ഹാസ് മെനി റെസിസ്റ്റേഴ്സ് ഓഫ് 2 ഓം ഈച്ച്. 2 ഓം റെസിസ്റ്റൻസ് വീതം വരുന്ന ഒരുപാട് റെസിസ്റ്റേഴ്സ് ആ കുട്ടിയുടെ കയ്യിലുണ്ട്. ഷീ നീഡ്സ് എ സർക്യൂട്ട് ഓഫ് 9 ഓം റെസിസ്റ്റൻസ്. അവൾക്ക് ഉണ്ടാക്കി എടുക്കേണ്ടത് 9 ഓം റെസിസ്റ്റൻസ് വരുന്ന ഒരു റെസിസ്റ്റർ ആണ് ഉണ്ടാക്കി എടുക്കേണ്ടത്. ഒരു സർക്യൂട്ട് വേണം. ദെൻ ഫോർ ദീസ് ഡ്രോ എ സർക്യൂട്ട് വിത്ത് മിനിമം നമ്പർ ഓഫ് റെസിസ്റ്റേഴ്സ്. ഇതിന് വേണ്ടിയിട്ട് മിനിമം നമ്പർ ഓഫ് റെസിസ്റ്റേഴ്സ് വെച്ചിട്ട് നമ്മളൊരു സർക്യൂട്ട് വരച്ചു കൊടുത്താൽ അവള് അതുപോലെ നമുക്ക് എന്തുണ്ടാക്കി അവള് ഒരു സർക്യൂട്ട് ഉണ്ടാക്കിക്കോളും. അപ്പൊ നമ്മളത് വരച്ചു കൊടുത്താൽ മതി. അപ്പോ 2 ഓമിന്റെ ഒരുപാടെണ്ണം ഉണ്ട്. മിനിമം നമ്പർ വെച്ചിട്ട് 9 ഓം റെസിസ്റ്റൻസ് ആ സർക്യൂട്ടിൽ കിട്ടണം. ഓക്കെ, അപ്പൊ നമുക്ക് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യാം. എല്ലാം സീരീസ് ആയിട്ട് കണക്ട് ചെയ്താല്
2 ohm വെച്ചിട്ട് വരുമ്പോൾ 2 ന്റെ മൾട്ടിപ്പിൾസ് ഏ വരത്തുള്ളൂ നമുക്ക് ഇവിടെ 9 ohm റെസിസ്റ്റൻസ് വേണം അല്ലേ അപ്പോൾ 2 ohm റെസിസ്റ്റൻസ് ഒരു 4 എണ്ണം എടുത്താൽ തന്നെ നമുക്ക് ഇവിടെ എത്ര കിട്ടും 4 2s are 8 8 ohm ആവും അല്ലേ ഇനി നമുക്ക് വേണ്ടത് 1 ohm ആണ് അപ്പോൾ ഈ 2 ohms ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി ഈ റെസിസ്റ്റേഴ്സ് 4 റെസിസ്റ്റേഴ്സിനെ എടുത്തിട്ട് നമ്മൾ സീരീസ് ആയിട്ട് വെച്ചു കഴിഞ്ഞാൽ ഇവിടന്ന് 8 ohm കിട്ടും ഇനി രണ്ട് പേരെ പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് നോക്കാം ഇനി നമുക്ക് 8 കിട്ടി ഇനി ഒരെണ്ണം കൂട കിട്ടിയാൽ ഓക്കേ ആയി അല്ലേ അപ്പോൾ രണ്ട് പേരെ പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് നോക്കാം അപ്പോൾ പാരലൽ ആയിട്ട് രണ്ട് പേരെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട് 2 ohm വരുന്നത് എഫക്റ്റീവ് റെസിസ്റ്റൻസ് എത്രയാണ് നോക്കിക്കേ നമ്മൾ മുകളിൽ പ്രോഡക്റ്റ് കൊടുക്കും അല്ലേ 2 * 2 4 വരും താഴെ 2 + 2 ഈ ഇക്വേഷൻ അനുസരിച്ചിട്ട് 4 വരും ക്യാൻസൽ ചെയ്തു പോയാൽ നമുക്ക് എഫക്റ്റീവ് റെസിസ്റ്റൻസ് 1 കിട്ടും അല്ലേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി ഈ സർക്യൂട്ടിൽ ഇപ്പോ 8 ഉണ്ട് इतना वण कू चेर सर्क्यूट फोम मो अल कणक्ट बाकी नालुस्ट सीरिस् कणक्ट कमकेंद कमे सर्क्यूट ओम रसीस्ट क्लियर आो इन मक्सीम और पत् पच रसीस्ट कूड़ल एने ओम रसीस्ट आलोच नोक इे ओम रसीस्ट वे इवे नमुक रू मू ना अंज आसीस्ट कणक्ट कमकेत्र ओम रसीस्ट कम नंबर आनी मक्सीम नमुकोरपड़ रीती कणक्ट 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 और पत् पद रसीस्ट नमुक अलग कूड़ल अब वैच्ई ओम रसीस्ट वे नोकी ओम रसीस्ट नमुक वेम ई पारल इक्वेशन नमक यूस नोकियालो नमुक आंसर 9 वे ओके इवे नण किटा नोल आलोच नोक इवे आंसर 9 वे अब 9 वेणमें यानि आड इवे ओम रसीस्ट नामि एना पदनेट ओम एड़का पदनेट ओम वे 1/18 1/18 कूड़े आड नोक 1/18 1/18 कूड़े आड कई नमुक एत्र कयन कटे नोकी 1/18 1/18 कूड़े आवते नमुक 2/18 2/18 क्यासल 1/9 आगे इत ना एफक्टीव रसीस्ट कंपिड़ा रसीप्रोकल कहो 9 ओम आईकोलू നമ്മൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു വെച്ചു 1/18 ഉം 1/18 ഉം കൂടി ആഡ് ചെയ്തപ്പോൾ 2/18 ദാറ്റ്സ് ഈക്വൽ ടു 1/9 കിട്ടി അപ്പോൾ ഇങ്ങനെ വന്ന് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് റെസിസ്റ്റൻസ് 9 ആയിട്ട് കിട്ടും അപ്പോൾ ഇനി 1/18 കിട്ടാൻ വേണ്ടിയിട്ട് അതായത് 18 ohm റെസിസ്റ്റൻസ് 1/8 എടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ 18 ohm ഇവിടെ കിട്ടണം 18 ohm ഇവിടെ കിട്ടണം അതായത് പാരലൽ ആയിട്ട് രണ്ട് 18 കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റീവ് റെസിസ്റ്റൻസ് 9 ആക്കാം നമ്മുടെ കയ്യിലിരിക്കുന്ന 2 ഓമിന്റെ റെസിസ്റ്റൻസ് വെച്ചിട്ട് 18 ഓം എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം ട്ടോ റെസിസ്റ്റൻസിന് ഇവിടെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല ഒരുപാട് എണ്ണം എടുത്തോളാം ഇവിടെ ഞാൻ ഇപ്പോ ഒരു 9 എണ്ണം എടുക്കുന്നു എന്ന് വിചാരിക്കുക ഇങ്ങനെ ഒരു 9 റെസിസ്റ്റേഴ്സ് ആ കുട്ടിയുടെ കയ്യിൽ നിന്നും 9 റെസിസ്റ്റേഴ്സ് മേടിച്ചിട്ട് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക 1 2 3 4 5 6 7 8 9 ഒരു 9 റെസിസ്റ്റേഴ്സ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഇനി ഇതുപോലെ ഒരു 9 റെസിസ്റ്റൻസ് വീണ്ടും എടുത്ത് ഞാൻ കണക്ട് ചെയ്തു എന്ന് വിചാരിക്കുക ഓക്കേ ഇവിടെ ഇപ്പോ 9 റെസിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് 18 ഉം ഇവിടെന്ന് തന്നെ 18 ഉം കിട്ടും ഇനി ഇതിനെ രണ്ട് പേരെ എടുത്ത് നമ്മൾ പാരലൽ ആയിട്ട് കണക്ട് ചെയ്താലോ ഇവരെ രണ്ട് പേരെ എടുത്ത് പാരലൽ ആയിട്ട് കണക്ട് ചെയ്താല് നമുക്ക് ഈ ഇക്വേഷൻ അനുസരിച്ചിട്ട് 1/18 1/18 ദാറ്റ്സ് ഈക്വൽ ടു 1/9 ദാറ്റ് ഈസ് എഫക്റ്റീവ് റെസിസ്റ്റൻസ് 9 ഓം കിട്ടും അതായത് ഇവിടെ നമ്മൾ യൂസ് ചെയ്തത് 9 വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അപ്പോൾ 9 വെച്ചിട്ട് രണ്ട് സെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് 18 റെസിസ്റ്റേഴ്സ് 2 ഓമിന്റെ 18 റെസിസ്റ്റേഴ്സ് എടുത്തിട്ട് 9 എണ്ണം സീരീസ് ആയിട്ടും അടുത്ത 9 സീരീസ് ആയിട്ടും കണക്ട് ചെയ്തിട്ട് അവരെ രണ്ട് പേരെയും പാരലൽ ആയിട്ട് കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സർക്യൂട്ടിൽ 9 ഓം ആ തന്നെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടും ക്ലിയർ ആണല്ലോ അപ്പോൾ ഏറ്റവും കുറവ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് 6 റെസിസ്റ്റൻസും ഇവിടെ നമ്മൾ ഒരു 18 റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് 9 ഓം റെസിസ്റ്റൻസ് ഫോം ചെയ്തിരിക്കുന്നത് 10th question നമ്മൾ ഇത് ചോദിച്ചിരിക്കുന്നത് ഇഫ് എ ബൾബ് ഈസ് ലിറ്റ് ആഫ്റ്റർ റീജോയിനിങ് ദ പാർട്സ് ഓഫ് എ ബ്രോക്കൺ ഫിലമെന്റ് വാട്ട് ചേഞ്ച് വിൽ ഒക്കർ ഇൻ ദ ഇന്റൻസിറ്റി ഓഫ് ലൈറ്റ് ഫ്രം ദി ലാംപ് വാട്ട് വിൽ ബി ദ ചേഞ്ച് ഇൻ ദ പവർ ഓഫ് ദി ബൾബ് ഒരു ഫിലമെന്റ് ഒരു ബൾബിന്റെ ഫിലമെന്റ് പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക
നമ്മൾ അതിനെ റീജോയിൻ ചെയ്തു മെയിൻറ്റെയിൻ ചെയ്തു പുതുതാക്കി നമ്മൾ എന്ത് ചെയ്തു വീണ്ടും നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുവാണ് അപ്പോൾ ലൈറ്റ് കത്തി അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി കൂടുതലായിരിക്കോ കുറവായിരിക്കോ പവർ എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അപ്പോൾ ആലോചിച്ച് നോക്കിക്കേ പൊട്ടിപ്പോയ ഒരു സാധനത്തിനെ നമ്മൾ റീജോയിൻ ചെയ്ത് എടുക്കുമ്പോൾ എന്തായാലും അതിന്റെ ലെങ്ത്തിൽ കൂടുതൽ വരോ കുറവ് വരോ ലെങ്ത് എന്തായാലും കുറയും അല്ലേ നമ്മൾ റീജോയിൻ ചെയ്തൊക്കെ വരുമ്പോൾ ലെങ്ത് കുറയും अब अगे आने पोटिपय फिलमेंट ना रीजॉइनबो अच्छी कुरव वे लेंति कुरव ना रसीस्टरसीस्टेंसी एंत संभव लेंत कुो कुरे आलका नष्टपड़ा अल अब तड़यान आलका एण कुस्टेंस कुु लेंत कुस्टेंस कुु अब रसीस्टेंस कुो तटसम कुयो करंट फ्लो अल इंटेंसिटी एने रसीस्टेंस कुो इंटेंसिटी ऑफ लाइट नाइट इंटेंसिटी ऑफ लाइट कूड़ानी देन इंटेंसिटी ऑफ लाइट इंक्रीस ऑटोमेटिकली पवर एं इंक्रीस नेक्स्ट क्वेश्चन विच ऑफ द फॉलोइंग डस नॉट इंडिकेट पवर इन पवर इंडिकेट इक्वेशन ऐसा पवर इंडिकेट इक्वेशन इवे नमु ना ऑप्शन को स्क्वय आर वी ई आर् स्क्वय वि स्क्वय आर इकत नमुक पवर इंडिकेट आरुक कंपिड़ा नोटते नमु मनसा पटना नमुक नोक इवे ई स्क्वय आर ई आर् स्क्वय वरुदी वरा चांस सारे नमुक आदम मुदल नोक नव पवर कालकुलेट हीट एनर्जी एच ईक्वल टू ई स्क्वय आर टी आ इक्वेशन नाम स्टार्ट एच ईक्वल टू ई स्क्वय आर टी पवर कीट एनर्जी टाइम डिवाइड अदायद ई स्क्वय आर टी टाइम डिवाइड नमुक ई स्क्वय आर कू पवरि आद्य इक्वेशन दैट इज इत पवर इक्वेशन इंडिकेट पवरि इक्वेशन देन അടുത്ത നമ്മൾ എന്ത് ചെയ്തു നമ്മുടെ ഓംസ് ലോ ഒക്കെ വെച്ചിട്ട് v is equal to ir എന്ന് പറയുന്ന ഇക്വേഷൻ അനുസരിച്ചിട്ട് i ക്ക് പകരം നമുക്ക് v by r എന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ഇക്വേഷനകത്ത് നമ്മുടെ i ക്ക് പകരം v by r കൊടുത്താൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും i സ്ക്വയർ ആണ് അപ്പോൾ v by r ന്റെ സ്ക്വയർ തന്നെ എടുക്കണം into r എടുക്കാം here v square by r square into r ले ओरो r विदं cancel इदु पोईट बाकी नमुक एंदु किट्टम v square by r आण नमुक power इन्ने किट्टुन्ना रेंडामत्ते equation उंडो नोक्किके p is equal to v square by r दे इविडे एंड v square by r नालामत्ते option अप्पो अदुम करेक्ट आण इन नमुक पेट पवरि इन और इक्वेशन नमु कंपिड़ा पटू ए इवे नर पकर वि बै आर् कंपिड़े रसीस्टि पकर नमुक वि बै ई को अल रसीस्टि पकर वि बै ई इे इक्वेशन ते नाम अप्लेक अब इनको वीडू को नमुक पवर पी ईस ईक्वल टू ई स्क्वय इंटू आरी पकर वि बै ई को ഓരോ i വീതം ക്യാൻസൽ ചെയ്തു പോകും ബാക്കി നമുക്ക് vi p is equal to vi ആയിട്ട് നമുക്ക് ഇക്വേഷൻ കിട്ടും നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തേ ഉണ്ട് അല്ലേ vi ഇവിടെ ഉണ്ട് അപ്പോൾ i സ്ക്വയർ r ഉം vi ഉം v സ്ക്വയർ r നമ്മുടെ പവറിന്റെ ഇക്വേഷൻ ആണ് ഇതിനകത്ത് പവറിന്റെ ഇക്വേഷൻ അല്ലാതെ വരുന്നത് എന്താണ് i r സ്ക്വയർ മാത്രമേ ഉള്ളൂ ഓക്കേ इत्रयान टेक्स्ट बुक बैकिल को लेटस् असस् आ भागत वरने क्वस्टन ओके अब इन क्लास एल मनसू विश्वसू क्लासे अभिप्राय नि संशय कमेंट थैंक यू।